ഹലോ, ഞാൻ അജ്മൽ ആറഫൽ. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വേറിട്ട നിലമ്പൂരിലെ വേറിട്ട കാഴ്ചകളാണ്. കണ്ടില്ലേ, ആ മലയും മഞ്ഞും അടിപൊളി വൈബ്. രാവിലെ തന്നെ എന്താ ഭംഗിയില്ലേ, അടിപൊളി. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് കാണാനുള്ളത് ഒരു വാട്ടർഫാൾസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വൈബായിട്ടുള്ള നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, ഈ ഏരിയയിലൊക്കെ മൊത്തമായിട്ടും കൃഷിയുണ്ട് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് തെങ്ങിൻ്റെ ഇടയിലൊക്കെ മറ്റേ വാഴ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഭാഗത്ത് ഫുള്ള് കവിഞ്ഞ് ഫുള്ള് കൃഷിയൊരു ഏരിയയാണ്. ആഹാ, അതൊക്കെ കണ്ടില്ലേ, ആ മല നിൽക്കുന്നു, മേഘം തട്ടി ഇങ്ങനെ മേഘത്തെ മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ് മല. എന്താ ഭംഗിയില്ലേ, അടിപൊളി. ഏകദേശം ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ താഴ്ഭാഗത്തൊക്കെ കൃഷിയാണ് കേട്ടോ. ഇവിടുത്തെ ഈ താഴ്ഭാഗത്തൊക്കെ ഇവിടെ വാഴ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം ആ ഏരിയയിലെ മൊത്തം വാഴ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഫുള്ള് നാച്ചുറലായിട്ട് നല്ല അടിപൊളി. ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. സമയം ഏകദേശം 10-11 മണിയോളമായി. അപ്പോൾ ഇവിടെ എങ്ങാനും ഒരു കടകളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. എന്തായാലും മുന്നോട്ട് പോയി നോക്കട്ടെ, എന്താ അവസ്ഥ എന്നറിയില്ല. അതാ ആ മല കണ്ടില്ലേ, എന്തായാലും അടിപൊളി. നല്ലൊരു വ്യത്യസ്തമായ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച, വളരെയേറെ ഇഷ്ടപ്പെട്ടു. ചെറുതായിട്ടൊന്ന് നല്ല മഴ പെയ്യാൻ സാധ്യത ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. മഴക്കാർ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. അയ്യോ, എന്തോ അറിയില്ല, ഒന്നും അറിയില്ല. എന്തായാലും പോയോക്കാം, ഇതുവരെ എത്തിയില്ലേ. ഇനി ഏകദേശം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് പോകാനുള്ള വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്കാണ്. ഇവിടെ അങ്ങനെ വല്ലാതെ ഫേമസ് ആയൊരു സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റോഡൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമ്മളിപ്പോൾ പോകുന്ന വാട്ടർഫാൾസിൻ്റെ പേര് കോയിപ്പാറ എന്നാണ്. കോയിപ്പാറ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ട് വരികയാണ്. എന്തായാലും നമ്മൾ പോയി നോക്കാം. അപ്പോൾ ഞാനിവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് 40 രൂപ ഞാൻ വെച്ചിട്ടാണ്. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ഫുള്ള് ഗാർഡനായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനൊക്കെ. അപ്പോൾ ഇതാണ് കോയിപ്പാറ വാട്ടർഫാൾസ്. എനിക്ക് തോന്നുന്ന ഒരു 40 രൂപക്കുള്ളതൊന്നും കാണാനില്ല എന്നുള്ളതാണ്. ഞാൻ ഇന്നലൊരു വ്ളോഗ് ചെയ്തിരുന്നു. അതിലുള്ള വാട്ടർഫാൾസ് എനിക്ക് തോന്നുന്നത് ഇതിനെക്കാട്ടും ബെറ്റർ അതാണെന്ന്.
അത് ഞങ്ങൾ പോരുന്ന റോഡിൻ്റെ സൈഡിൽ കണ്ട് വെറുതെ ഒന്ന് നിർത്തി നോക്കിയതാണ്. പക്ഷേ അതാണ് ഒന്നും കൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെ കാര്യമായിട്ട് തന്നെ കാണാനുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഒരു ടൂറിസം മേഖല ആയിട്ട് വല്ലാതെ വളർന്ന് വന്നിട്ടില്ല. ഒന്നും കൂടിയൊക്കെ ഉഷാറാക്കാവുന്ന ഒരു നല്ലൊരു പ്ലേസ് തന്നെയാണ്. പക്ഷെ ഇവിടെ കൂടുതൽ ആളുകളും കാര്യങ്ങളൊന്നുമില്ല. സാവധാനമൊക്കെ ഉഷാറാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പോൾ ഒരു അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്.